സകലസൽ പ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരെയണമെന്നുള്ള പൗലോസിന്റെ പ്രാർത്ഥനയുടെ ഭാഗം കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ നിന്ന് വായിച്ചുകൊണ്ട് അനേക ആഴ്ചകളായി നാം ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് പഠിച്ചു വരികയാണ്. വളരെ അർത്ഥവത്തായ ദൈവജനത്തിന്റെ ആലോചനകൾ നമ്മുടെ പ്രായോഗിക ജീവിതത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്ന വചനങ്ങൾ നമുക്ക് പ്രായോഗികമാക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നാം വചനം കേൾക്കുന്നത് കൊണ്ട് നമുക്ക് ലാഭമുണ്ടാകില്ല എന്നത് മാത്രമല്ല, നമുക്ക് നഷ്ടത്തിന് അത് കാരണമായി തീരും. നമ്മുടെ വചന പഠനത്തിന്റെ തുടർച്ചയിലേക്ക് ഇന്ന് രാത്രി നാം ഒരുമിച്ച് വളരെ പ്രതീക്ഷയോടുകൂടെ കടന്നു വരുമ്പോൾ, കഴിഞ്ഞ ബൈബിൾ ക്ലാസ്സിൽ നാം ഒരുമിച്ച് ചിന്തിച്ചത് ഫലകരമായ ക്രിസ്തീയ ജീവിതത്തിന്റെ ചില ആരംഭ ചിന്തകളായിരുന്നു. ക്രിസ്തീയ ജീവിതം അതിനെ നമ്മളൊന്ന് നിർവചിച്ചാൽ ചില വാക്കുകളിൽ നമുക്ക് അതിനെ ഒതുക്കുവാൻ കഴിയുമെന്നാൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഇറ്റ്സ് ഓൾ അബൌട്ട് ഫ്രൂട്ട്ഫുൾനെസ്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു ഫലം പുറപ്പെടുവിക്കുന്ന അനുഭവമാണ്. ദൈവത്തിനു വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ഫലം പുറപ്പെടുവിക്കുന്ന ഒരു അനുഭവമാണ് ഒരു വിശ്വാസിയുടെ ഈ ലോകത്തിലെ ജീവിതമെന്ന് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ പ്രധാനമായിട്ടും ഈ ഫലത്തോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ വചനത്തിൽ നിന്ന് ചിന്തിച്ചു. ഫ്രൂട്ട് ഓഫ് അവർ ബോഡി ഓർ ദ ഫ്രൂട്ട് ഓഫ് ദ വൂം, അതാണ് വചനത്തിലെ ഫലത്തോടുള്ള ബന്ധത്തിൽ ആദ്യത്തെ ചിന്ത. ബി ഫ്രൂട്ട്ഫുൾ എന്ന ദൈവം മനുഷ്യനോട് അരുളി ചെയ്യുന്ന ആദ്യ വചനം ഈ അർത്ഥത്തിലാണ്. എന്നാൽ പിന്നത്തേതിൽ നമ്മൾ മനസ്സിലാക്കി ഫ്രൂട്ട് ഓഫ് അവർ ഹാൻഡ്സ് ഓർ ദ ഫ്രൂട്ട്സ് ഓഫ് അവർ വർക്ക്സ്, നമ്മുടെ കൈകളുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളുടെ ഫലം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കി ദ ഫ്രൂട്ട് ഓഫ് അവർ മൗത്ത് ഓർ ദ ഫ്രൂട്ട് ഓഫ് അവർ ടങ്, നമ്മുടെ അധരത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ വായുടെ ഫലം. അതോടൊപ്പം നമ്മൾ കണ്ടത് ദ ഫ്രൂട്ട്സ് ഓഫ് അവർ ഹാർട്ട്, അവർ ഹാർട്ട് ഈസ് ഫ്രൂട്ട്സ്, നമ്മുടെ ഹൃദയം പുറപ്പെടുവിക്കുന്ന ഫലങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ട മറ്റൊരു ചിന്തയാണ് ദ ഫ്രൂട്ട് ഓഫ് അവർ തോട്ട്സ്, ഈവൻ അവർ തോട്ട്സ് പ്രൊഡ്യൂസ് ഫ്രൂട്ട്സ്. ഞാൻ ആ ഭാഗങ്ങൾ പ്രാരംഭ ചിന്തയോടുള്ള ബന്ധത്തിൽ നിങ്ങളോട് പങ്കുവച്ചത് There are many areas where we produce fruit or fruits knowingly or unknowingly. Many a times we are concerned of a few areas where we produce fruits. നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്ന ചില മണ്ഡലങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും ബോധ്യമുള്ളവരാണ്. എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ നാം പ്രാധാന്യത നൽകാതെ പോകുന്ന നമ്മുടെ ജീവിതത്തിന്റെ ചില മണ്ഡലങ്ങളിൽ പുറപ്പെട്ടു വരുന്ന ഫലങ്ങളെ കുറിച്ചുകൂടെ ദൈവത്തിന്റെ മക്കൾ ബോധമുള്ളവരായിരിക്കേണ്ടതിനാണ് അധിക വിശദീകരണം കൂടാതെ എങ്കിലും ആ ചിന്തകൾ ദൈവമക്കളോട് പങ്കുവെക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. അതിനുശേഷം സമാപന ചിന്ത എന്നുള്ള നിലയിൽ ഫലങ്ങളോടുള്ള ബന്ധത്തിൽ നാം പ്രവേശിച്ച വേദഭാഗം
മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളായിരുന്നു. It's true that we produce or eat fruits in our life. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫലം കായ്ക്കുന്നു. എന്നാൽ നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഫലത്തിന്റെ ഗുണനിലവാരത്തെ കുറിച്ച് നാം എപ്പോഴും ബോധമുള്ളവരായിരിക്കും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അനേക ഫലങ്ങൾ നാം ഉപയോഗിക്കുന്നവരും വാങ്ങുന്നവരുമൊക്കെയാണ് നമ്മുടെ അക്ഷരിക ജീവിതത്തിൽ. അതിനോടുള്ള ബന്ധത്തിൽ നമ്മൾ ഒരു കടയിൽ ചെന്നാൽ അവിടെ ലഭിക്കുന്നത് എന്തെങ്കിലും അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്നത് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോരുന്ന മനോഭാവം നമ്മളിൽ ആരിലും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരേ ഫലം അധികം ഇരിക്കുന്നതിന്റെ കൂട്ടത്തിൽ നാം അന്വേഷിക്കുന്നത് അതിലേറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. സഹോദരിമാരാരെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എടുക്കാൻ പോയാൽ എന്തായാലും കടക്കാര് വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതല്ലയോ, ഇതും വാങ്ങിക്കാൻ ആള് വേണ്ടായോ എന്ന് പറഞ്ഞ് അതിലേറ്റവും മോശമായത് ഏതെങ്കിലും തെരഞ്ഞെടുക്കുന്ന സഹോദരിമാരതിനകത്തുണ്ടോ? ഇല്ലല്ലേ. നമ്മളങ്ങ് തരയുക അല്ലേ, നമ്മൾ കടന്ന് തരയുക. എല്ലാ വേളാണ്ട് ഒരു പരുവത്തിലാണെങ്കിൽ പോലും നമ്മുടെ നേച്ചറിൽ ഒരു നല്ല ക്വാളിറ്റിക്ക് വേണ്ടിയുള്ള ഒരു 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 എന്തുവാ ഒരു തൃഷ്ണ അല്ലെങ്കിൽ ഒരു വാഞ്ച, എപ്പോഴും ഒരു നല്ല ക്വാളിറ്റിക്ക് വേണ്ടിയുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ട്. വി ആർ ഫോർ ക്വാളിറ്റി. പ്രിയമുള്ളവരെ, നമ്മുടെ ഭൗതിക അക്ഷരിക ജീവിതത്തിൽ നമുക്ക് ക്വാളിറ്റിയെ കുറിച്ച് അത്ര കൺസേൺ ഉണ്ടെങ്കിൽ നാം അനുഭവിക്കേണ്ടതിനു വേണ്ടി അന്വേഷിക്കുന്ന ഫലത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവർ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന അതിലുപരി ദൈവത്തിന് പ്രസാദകരമാകേണ്ട ഫലങ്ങൾ നാം പുറപ്പെടുവിക്കുമ്പോൾ അതിന്റെ ഗുണനിലവാരത്തെ കുറിച്ച് ദൈവമക്കൾ ആഴത്തിൽ ചിന്തിക്കുകയും അതിനുവേണ്ടി സമർപ്പണമുള്ളവരായിരിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മത്തായി സുവിശേഷത്തിൽ നമ്മൾ വായിച്ച ആ വാക്യം ഒന്നുകൂടെ ഒന്ന് തൊട്ട് നമുക്ക് അടുത്ത ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ഒന്നുകൂടെ ദൈവസന്നിധിയിൽ ഒന്ന് വായിച്ചു. ശ്രദ്ധിക്കുമ്പോ ദൈവമക്കളെ, രണ്ട് പ്രധാനപ്പെട്ട പദങ്ങൾ അതിനകത്തുണ്ട്. അതാണ് നമ്മുടെ കാതലായ ചിന്തയുടെ ഭാഗമെങ്കിലും പശ്ചാത്തലം ദൈവമക്കൾ ഒന്നറിയണം. യോഹന്നാൻ സ്നാപകൻ മനസ്സാന്തര സ്നാനം പ്രസംഗിക്കുകയും യോർദാൻ നദിയിൽ മനസ്സാന്തരപ്പെടുന്നവർക്ക് സ്നാനം നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും സാഹചര്യത്തിൽ ഒരു കൂട്ടം ആളുകൾ യോഹന്നാന്റെ അടുക്കലേക്ക് സ്നാനപ്പെടാൻ വേണ്ടി ചെല്ലുക, പ്രസംഗം കേൾക്കാൻ വേണ്ടിയല്ല, സ്നാനമേൽക്കേണ്ടതിന് വേണ്ടി അവരെ കൊണ്ട് ചെല്ലുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, സ്നാനപ്പെടാൻ വേണ്ടി മുന്നോട്ട് കടന്നു വരുന്ന ചില ആളുകളോട് യോഹന്നാന്റെ പ്രതികരണത്തിന്റെ വാക്കുകളാണ് നമ്മൾ വായിച്ചത്. അവരോട് അവരെ അഭിസംബോധന ചെയ്യുന്ന പദം തന്നെ ശ്രദ്ധിച്ചു, ബ്രൂഡ് ഓഫ് വൈപ്പേഴ്സ്, അണലി കുഞ്ഞുങ്ങളെ എന്നാണ് വിളിക്കുന്നത്. സർപ്പസന്ധികളെ എന്ന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നെങ്കിലും ബ്രൂഡ് ഓഫ് വൈപ്പേഴ്സ്, അണലിക്കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചേച്ച് അവരോട് പറയുന്നതെന്നറിയോ,
അതിഭാഗം വിടാം. നമ്മൾ വായിച്ച എട്ടാമത്തെ വാക്യത്തിൽ അവരോട് പറയുകയാണ്, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പി. Bring forth therefore fruits meet or worthy of repentance. സത്യിക്കണം ദൈവമേ. യോഹന്നാൻ അവരോട് പറയുന്നത് അറിയാമോ, ഇറ്റ്സ് നോട്ട് അബൌട്ട് ബാപ്റ്റിസം. നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കുന്നത് ഇവിടോട്ട് വന്ന് എന്റെ കൈ കീഴിൽ വന്ന് വെള്ളത്തിൽ മുങ്ങി കയറി പോകുന്നതാണ് വലിയ കാര്യം എന്നുള്ളതാണ് നിങ്ങളുടെ ചിന്ത. എന്നാൽ യോഹന്നാൻ പറയുകയാണ് അതിലല്ല കാര്യം. നിങ്ങൾ വെള്ളത്തിൽ മുങ്ങിയോ മുങ്ങാതിരുന്നോ എന്നുള്ളതൊന്നും വിഷയമല്ല. നമ്മളാണെങ്കിൽ സാധാരണ നിലയിൽ നമ്മുടെ ചിന്തയെന്ന് പറയുന്നത് ആള് അഥവാ സമർപ്പിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തേച്ച് അവരോട് പറയും ഇനി പോയെന്തോ ചെയ്യണം, നല്ല ഫലം കായ്ക്കണം. അങ്ങനല്ലേ നമ്മൾ ചെയ്യത്തുള്ളൂ. എന്നാൽ മുക്കുന്നതിന് മുമ്പേ തന്നെ യോഹന്നാൻ പറയുക എന്തോ ചെയ്യണം, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം എന്ന് പറഞ്ഞാൽ മാനസാന്തരത്തിന് യോഗ്യമായ നല്ല ഫലം കായ്ക്കാനുള്ള ആന്തരിക പരിവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഈ വെള്ളത്തിലുള്ള മുങ്ങല് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവുമില്ല. വന്ന വഴിയെ അത് തിരിച്ചു വെക്കോളാനാ പറയുന്നതിന്റെ അർത്ഥം. ഇന്ന് രാത്രി പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിത അനുഭവങ്ങളും അതുമായിട്ടൊന്ന് ചേർത്ത് ചിന്തിക്കണം. നമ്മള് വെള്ളത്തിലൊക്കെ മുങ്ങി കയറി എന്നുള്ളതൊക്കെ നല്ല കാര്യമാ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം ഇതുവരെ ശരിയായ രൂപാന്തരത്തിന് വിധേയമായിട്ടില്ലെങ്കിൽ നമ്മുടെ സ്നാനം കൊണ്ട് നമുക്ക് ശരിയായ ഫലം ഉണ്ടായിട്ടില്ല. നാം രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടായിട്ടില്ല. ആ ഭാഗം ചേർത്താണ് നമ്മൾ ചിന്തിച്ച് അവസാനിപ്പിച്ചത്. റോമാലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 20-21 വാക്യങ്ങൾ വായിച്ചതെങ്കിലും അവിടെ കൂടെ വായിച്ച് നമ്മൾ മുന്നോട്ട് കടന്നു വരികയാണ്. റോമാലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 20-21 വാക്യങ്ങൾ. ദൈവമക്കളെ, നമ്മുടെ പഴയകാല ജീവിത അനുഭവമാണെങ്കിലും നമ്മെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂർവകാല അനുഭവങ്ങളോ സ്വഭാവങ്ങളോ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി അവയുടെ മേൽ ജയം പ്രാപിക്കേണ്ടതിന് ഈ വചനം ആവശ്യമായിരിക്കുന്നവരിൽ ക്രിയ ചെയ്യേണ്ടതിന് ഒന്നുകൂടെ വായിക്കുവാൻ എനിക്ക് പരിശുദ്ധാത്മ പ്രചോദനമുണ്ട്. ആ വാക്യങ്ങൾ ആരെങ്കിലും ഒന്ന് ശബ്ദം ഉയർത്തി വായിച്ചാട്ട്. നിങ്ങൾക്ക് അന്ന് എന്തൊരു ഫലം ഉണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് രക്ഷ തോന്നുന്നത് തന്നെ അതിന്റെ അവസാനമോ അവസാന മരണമല്ലോ. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന്റെ ദാസന്മാരായിരിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിന്റെ അന്തം നിത്യജീവനും ആകുന്നു. പാപത്തിന് ദാസന്മാരായിരുന്ന സമയത്ത് നമ്മിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഫലങ്ങൾ, ആ ഫലങ്ങൾ നമ്മെ മരണത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ഫലങ്ങളായിരുന്നു. എന്നാൽ പാപത്തിൽ നിന്ന് നാം സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ നമ്മിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ഫലങ്ങൾ, അത് നമുക്ക് എന്തായി പരിണമിക്കുമെന്നാണ് വായിക്കുന്നത്. അത് നമുക്ക് വിശുദ്ധീകരണമായി, ഒടുവിൽ അത് നമുക്ക് നിത്യജീവനായി പരിണമിക്കും. രാത്രി ദൈവമക്കളെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ വിശ്വാസവും യേശുക്രിസ്തുവിങ്കലുള്ള നമ്മുടെ ആശ്രയവും ഒക്കെ നമ്മുടെ നിത്യരക്ഷയ്ക്ക് കാരണമാണ്. പക്ഷേ മരണത്തിലേക്കാണോ ജീവനിലേക്കാണോ നാം നീങ്ങുന്നതെന്ന് വസ്തുവുമായി വെളിപ്പെട്ടു വരുന്നത് നാം പുറപ്പെടുവിക്കുന്ന ഫലത്തിന്റെ വെളിച്ചത്തിലാണ്. ഇന്ന് രാത്രി മറക്കല്ലേ, ഏതെങ്കിലും ചില ചടങ്ങുകളിലുള്ള
പങ്കാളിത്തമല്ല. ഏതെങ്കിലും സംഘടനയിലുള്ള അംഗത്വമല്ല. ഇന്ന് രാത്രി തിരിച്ചറിയണം, നാം പുറപ്പെടുവിക്കുന്ന ഫലം ഒന്നുകിൽ നാശത്തിലേക്ക് നമ്മെ നടത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മെ വിശുദ്ധീകരണത്തിലൂടെ ജീവനിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. Think of the quality of the fruit that we produce nowadays. പണ്ട് നമ്മിൽ നിന്ന് പുറപ്പെട്ട ഫലങ്ങളൊക്കെ ആകാത്ത ഫലങ്ങളായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ആ ഫലങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ലജ്ജ തോന്നുന്നു. ഒരുപാടോടൊന്ന് ചോദിക്കട്ടെ, ദൈവഹിത പ്രകാരമല്ലാത്ത ആത്മാവിന്റെ ഫലമല്ലാത്ത ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അതിൽ ലജ്ജ തോന്നുന്ന എത്ര ദൈവമക്കളുണ്ട്? അതിൽ ദുഃഖം തോന്നുന്ന എത്ര ദൈവമക്കളുണ്ട്? പൗലോസ് വിശ്വാസികളെ കുറിച്ച് തന്നെ, അല്ലെങ്കിൽ ദൈവിക പ്രകാരം ജീവിക്കാത്തവരെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയൊരു വാചകം പറയുന്നുണ്ടല്ലോ, ലജ്ജയായതിൽ അവർക്ക് എന്ത് തോന്നുന്നു? മാനം തോന്നുന്നു. ശ്രദ്ധിക്കണ ദൈവമക്കളെ, ആകാത്ത ഫലം പുറപ്പെടുമ്പോൾ ഒരാത്മീകന് തോന്നേണ്ടത് ലജ്ജയാണ്, അപമാനമാണ്. എന്നാൽ ആത്മീയ ലോകത്തിൽ നാളുകളെ അവർക്കെടുത്തു പഠിച്ചാൽ പുറപ്പെടുന്നതാകാത്ത ഫലമാണെങ്കിലും അതിലെന്തോ അഭിമാനം കൊള്ളുന്ന അനേകരെ നമുക്ക് ആത്മീയ കാലത്തിൽ കാണുവാൻ കഴിയും. എന്ന് രാത്രി ദൈവമക്കളെ, നമ്മുടെ ഏതെങ്കിലും അനുഭവത്തിൽ ആകാത്ത ഒരു ഫലം പുറപ്പെട്ടാൽ അതിൽ അഭിമാനമൊന്നും കൊള്ളുവാൻ പോകരുത്, അതിൽ നമ്മൾ ലജ്ജിക്കുവാനിടയായിത്തീരും. കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ ഒരു ദൈവത്തിന്റെ ദാസൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടു. ചേർന്ന ഒരു വിഷയം അതുകൊണ്ട് പറയുക, മനുഷ്യർ പറയുവാൻ ഉച്ചരിക്കുവാൻ മടിയുള്ള അനേക വാക്കുകളുണ്ട്. ഉച്ചരിക്കാൻ നമുക്ക് മടിയുള്ള ഒന്ന് രണ്ട് വാക്കുകള് അതെങ്ങനെ ഉച്ചരിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ, എന്നാലും ഉച്ചരിക്കാവുന്ന ഉച്ചരിക്കേണ്ട ചില വാക്കുകളും നമ്മളത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഡിക്ഷണറി ഇല്ലാത്ത വാക്കുകളെ കുറിച്ചൊന്നും അല്ല ഞാൻ പറയുന്നത്, ഡിക്ഷണറിയിലുള്ള വാക്കിനെ കുറിച്ച്. അനേക കാര്യങ്ങൾ ആ ചിന്തയോടുള്ള നടത്തിൽ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ദൈവദാസം പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, മനുഷ്യന് പറയാൻ മടിയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് I was wrong. നമ്മുടെ കാര്യം എടുത്തേ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു തെറ്റും വന്നിട്ടില്ലെന്ന് പറയാൻ പറ്റുന്ന ആരല്ലാത്തുണ്ടോ? ആരല്ലോ? നമുക്കെല്ലാം എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ആ തെറ്റിനെ കുറിച്ച് തന്നെ പലരും ഒരുപക്ഷെ നമ്മളെ ബോധ്യപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്. Convinced or reminded of any mistakes or errors by your parents or your elder ones? Were you? Yes? Okay. Have you readily accepted and admitted with a word? Yes. That was wrong. Have you? Huh?
പ്രിയമുള്ളവരെ, നമ്മള് നാടൻ ഭാഷ പറഞ്ഞാല് ഈണടുത്ത് കിടന്നുള്ള മലയാളികളെ പോലെ മിടുക്കൻ. മലയാളികൾക്ക് ഒരുപാട് ഗുണമുണ്ടെന്നാ പറയുന്നത്, ശരി. നമുക്കൊരുപാട് ഗുണം, പക്ഷെ നല്ല ഗുണങ്ങളെ പോലെ തന്നെ കൊള്ളാത്ത ഒരുപാട് കാര്യങ്ങൾ മലയാളികൾക്ക് എവിടുന്നോ കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് തെറ്റുകൾ സമ്മതിക്കാത്ത ഒരു മരണമാണ്. മറ്റു പല ദേശക്കാരെയും സമൂഹത്തെയൊക്കെ നമ്മൾ പഠിക്കാമെങ്കില് ഒരു ചെറിയ കാര്യം ആണെങ്കിൽ പോലും ഇമ്മീഡിയറ്റ്ലി ദേ ആർ പിന്നെ യെസ് ഐ ആം റോങ്. പക്ഷേ ഒരു മലയാളിയെ കൊണ്ട് പ്രത്യേകിച്ച് പെന്തിക്കോസുകാരനെയോ പറയിപ്പിക്കാം തെറ്റായി പോയെന്ന്. നമ്മൾ കടന്നൂരുണ്ട് സർക്കസ് കാണിച്ച് എങ്ങനെയും ഒക്കെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കും. അതോടൊപ്പം ആ ചിന്തകൻ പറഞ്ഞിരിക്കുന്നത് അതൊരു ഭാഗത്ത് ഒരാൾ പറയേണ്ട കാര്യം, എന്നാൽ മറുഭാഗത്ത് നിൽക്കുന്ന ഒരു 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 പുള്ളിയുണ്ട്, ഐ വാസ് റോങ് എന്ന് ഒരാൾ അക്സെപ്റ്റ് ചെയ്യണം. അത് ചെയ്താൽ നമ്മൾ പറയാൻ മടിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്നറിയാം, ഐ ഫോർഗീവ് യു, ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നെന്ന് നമ്മൾ പറയത്തില്ല. പറയൂ, ആരെല്ലോ ഏതെല്ലാം കാര്യത്തിന് നമ്മളോട് ക്ഷമ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കോളർ വിളിച്ച അവൻ എന്റെ അടുത്ത് എന്തായാലും വന്നു, ആ അവന്റെ അടുത്ത് വന്നു, എനിക്ക് അറിയാമായിരുന്നു എല്ലാവരും എന്റെ അടുത്ത് വരുമെന്ന്. അയ്യോ നീതിയുള്ള ദൈവ, പിന്നെ നമുക്ക് പറയാൻ കുഴപ്പമുണ്ടല്ലോ. നമ്മൾ പറയാം വകുപ്പൊക്കെ കാണിക്കും, എന്നാൽ ആത്മാർത്ഥതയുള്ള ഹൃദയത്തിൽ നിന്ന് സഹോദര സഹോദരി ഹൃദയംഗമമായി ഞാൻ നിന്നോട് ക്ഷമിച്ചു എന്ന് പറയാൻ, ഞാനത് വിട്ടുകളഞ്ഞെന്ന് പറയാൻ, ക്ഷമിച്ചാലും ഞാൻ മറക്കേണ്ടെന്ന് പറയാനല്ല, ആത്മാർത്ഥതയോടുകൂടെ ഞാൻ അത് വിട്ടുകളയുന്നു എന്ന് പറയുവാനുള്ള മനസ്സ് എനിക്കറിഞ്ഞുകൂടാ. ദൈവാത്മാവ് വിഷയത്തിനിടയ്ക്കൂടെ അത് കൊണ്ടുവരുന്നത് എന്തിനാന്ന്, ഒരു കാര്യം എനിക്ക് നിശ്ചയമാ, ഒരാളോടെങ്കിലും ദൈവാത്മാവ് ഇന്ന് രാത്രി അത് സംസാരിക്കുക. ദൈവമക്കളെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഫലം പുറപ്പെടുവിക്കുന്ന അനുഭവത്തോടുള്ള ബന്ധത്തിലും അരുതാത്ത ഒരു ഫലം നമ്മളിൽ നിന്ന് പുറപ്പെട്ടെങ്കിൽ മേബി എ വേർഡ്. അതിലൊന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എവ്രി വേർഡ് ദാറ്റ് വി സ്പീക്ക് ഇറ്റ്സ് എ ഫ്രൂട്ട് ഓഫ് അവർ മൗത്ത് ഓർ ടങ്. നമ്മൾ പുറപ്പെടുവിക്കുന്ന ഒരു ഫലമാണ്, ആ ഫലം അനുഭവിച്ച ഒരാള്. സപ്പോസ് നിങ്ങളുടെ വീട്ടിൽ ഒരാൾ കയറി വന്നു, നിങ്ങൾ വളരെ സ്നേഹത്തോടുകൂടെ എന്തോ ചില ഫ്രൂട്ട്സ് അവരുടെ മുന്നിൽ കൊണ്ടുവച്ചു, അതിലൊന്നെടുത്ത് നിങ്ങളുടെ അതിഥി ഒന്ന് കടിച്ചു. കടിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ആളിന്റെ മുഖം മാറി, ഒരു ശബ്ദമൊക്കെ പുറപ്പെടുവിച്ച് ആ കഴിക്കുന്നു അല്ലെ പുളിക്കുന്നു എന്ന് പറഞ്ഞാൽ സൗരിമാരെ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? നിങ്ങൾ വലിയ കാര്യമായിട്ട് കഴുകി കൊണ്ട് കൊടുത്തത് ഒന്ന് കടിച്ചപ്പോഴേ മുഖം മാറി, അല്ലാതെ വിളിക്കുന്നോ കഴിക്കുന്നോ പറഞ്ഞാൽ വട്ട് വുഡ് ബി യുവർ റെസ്പോൺസ്? നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾ എന്താ പറയുക? അത് പുളിക്കട്ടെന്ന് പറയാം, പുളിയാന്ന് അറിഞ്ഞോണ്ടില്ല തന്നേന്നായിരിക്കും. നിങ്ങളാണ് എന്നാ പറയും, ന്യായമായിട്ട് പറഞ്ഞേ തോന്നി, എന്നാ പറയുന്നില്ല. ഓ സിലോറൊക്കെ പറഞ്ഞേ വേറെ വേറെ കൊണ്ടു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് ഉടനെ നമ്മൾ പറയും സോറി ബ്രദറെ സിസ്റ്ററെ അത് കഴിക്കണ്ട, അത് മാറ്റ് മറ്റൊന്നെടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ മറ്റൊന്നെടുത്ത് കൊടുക്കുക.
ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ വളരെ സ്നേഹത്തോട് കൊടുത്ത ഒരു ഫലം നിമിത്തം ഒരാൾക്കൊരിച്ചിരി പുളി വരുമ്പോ നമുക്ക് ഇച്ചിരി പ്രയാസം ഉണ്ടാവുമെന്ന്. നമ്മുടെ പല ഫലങ്ങളും ആരെയൊക്കെ എവിടെല്ലാം ആയിട്ട് പുളിപ്പിച്ചെന്നറിയോ? അകം കത്തിച്ചെന്നറിയോ? ഉറക്കം കെടുത്തിയെന്നറിയോ? നാളുകൾ ഭാരത്തോടെ നടന്നെന്നറിയാവോ? രാത്രി പരിശുദ്ധാത്മാവിലാണ് ദൈവമക്കള് എന്നോടും നിങ്ങളോടും ഒരുപോലെ ദൈവാത്മാവ് സംസാരിക്കുന്നത്. എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും പുറപ്പെട്ട ഒരു ഫലം ഒരാൾക്ക് കയ്പായെങ്കിൽ, ഒരാൾക്ക് വേദനയായെങ്കിൽ, ഒരാളുടെ ഉറക്കത്തെ കെടുത്തിയെങ്കിൽ അടങ്ങിയിരിക്കുവാൻ അനുവാദമില്ല. അഡ്മിറ്റ് ചെയ്യണം ദൈവത്തോടും മനുഷ്യനോടും. എന്നിൽ നിന്ന് പുറപ്പെട്ട ആ ഫലം പരിശുദ്ധാത്മാവിന്റെ ഫലം അല്ലായിരുന്നു എന്ന് പറയുവാൻ ദൈവമക്കൾ നമുക്ക് കഴിയണം. മടങ്ങി വരട്ടെ. പാപത്തിന് ദാസന്മാരായിരിക്കുമ്പോൾ നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഫലം കോണ്ടെക്സ്റ്റ് ഡിഫറൻ്റ് ആണെങ്കിലും നമ്മിൽ നിന്ന് പുറപ്പെടുന്ന നല്ല ഫലത്തിന്റെ അവസ്ഥകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ചേർത്ത് ചിന്തിക്കാവുന്ന ഒരു വാക്യമുണ്ട്. റോമാലേഖനം 11-ാം അധ്യായം 24-ാം വാക്യം ഇസ്രായേലും ജാതിയുമായിട്ടുള്ള ബന്ധത്തിലാണ് ആ വാക്യങ്ങളുടെ കോണ്ടെക്സ്റ്റ് എങ്കിലും നമ്മുടെ ഈ വിഷയത്തിന്റെ ആ ചിന്തയ്ക്ക് വേണ്ടി മാത്രം ആ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഒന്ന് കൊണ്ടുവരികയാണ്. What change happened in our life and what is expected of us? We have to look into this verse. നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്ന് നിന്നെ മുറിച്ചെടുത്തു. The nature of our life and we are cut out. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാം, സ്വഭാവത്തിന് വിരോധമായി നല്ല ഒലിവ് മരത്തിൽ ഒട്ടിച്ചു എങ്കിൽ. This is what happened to us. ദൈവമക്കളെ ശ്രദ്ധിക്കണം. Naturally, by nature, we were wild olives. So, ഭാവം കൊണ്ട് കാട്ടൊലിവായിരുന്നു എന്ന് പറഞ്ഞാൽ പുറപ്പെടുന്ന ഫലമെല്ലാം കാട്ടൊലിവിന്റെ ഫലങ്ങളായിരിക്കണം. അതാണ് by nature. പക്ഷേ നമുക്ക് കർത്താവ് വരുത്തിയ മാറ്റം എന്ന് പറയുന്നത് അതിനെ മുറിച്ചെടുത്തിട്ട് എവിടോട്ട് കൊണ്ട് ഒട്ടിച്ചെന്നറിയാം, നല്ല ഒലിവിലോട് നമ്മളെ അങ്ങ് ഒട്ടിച്ചു. അന്നേരം 17-ാമത്തെ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച 17th verse of that chapter. കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്ത് ഒലിവ് മരത്തിന്റെ ഫലപ്രദമായ വേരിന് പങ്കാളികളായി തീർന്നു എങ്കിലോ. ശ്രദ്ധിക്കണം ദൈവമക്കളെ, എന്തുകൊണ്ടാ നമ്മളോട് നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ പറയുന്നത്? പഴയ കാലത്ത് നമ്മളോട് ആവശ്യപ്പെടുമായിരുന്നില്ല നല്ല ഫലം കായ്ക്കാൻ. കാരണം നമ്മൾ സ്വാഭാവികമായി കട്ടൊലിവായിരുന്നു. എന്നാൽ കട്ടൊലിവായിരുന്ന നമ്മെ ആ മരത്തിൽ നിന്ന് മുറിച്ചെടുത്ത് നട്ടൊലിവിന്റെ കൊമ്പ് മുറിച്ചു മാറ്റിയ സ്ഥാനത്ത് ഒട്ടിച്ചു ചേർത്തിട്ട് വചനം പറയുന്നത് ഫലപ്രദമായ വേരിന് പങ്കാളികളാക്കി നമ്മെ തീർത്തു. When you and me claim that we are in Christ, ും നീയും ക്രിസ്തുവിലാണെന്ന് അവകാശപ്പെടുമ്പോൾ, സഭയിലാണെന്ന് അവകാശപ്പെടുമ്പോൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പഴയ കാട്ടൊലിവിന്റെ ഫലമല്ല. കാരണം ഇന്ന് നമ്മൾ പങ്കാളിത്തം പ്രാപിച്ചിരിക്കുന്നത് ഫലപ്രദമായ വേരിന്റെ പങ്കാളിത്തമാണ്.
രാത്രി ദൈവസ്ഥിതിയിലായിരിക്കും ദൈവമക്കളെ. ഔട്ട് ഓഫ് കോൺടെക്സ്റ്റ് ആണ് ഒരു പരിധി വരെ ഞാൻ ആ വാക്യം എടുത്തത്, എങ്കിൽ പോലും അതിലൊരു ആശയം. Where we stand now and where we are grafted together. നമ്മെ എവിടെ ഒട്ടിച്ചു ചേർത്തോ ആ ഫലപ്രദമായ വേരിന് പര്യാപ്തമായ ഫലം വേണം എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും പുറപ്പെട്ടു വരാനായിട്ട്. കാട്ടൊലിവിന്റെ എന്തെങ്കിലും സ്വഭാവം നമ്മൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ വസ്തുവുമായി ഫലപ്രദമായ ഉപേരിന്റെ പങ്കാളിത്തത്തിൽ നമ്മളായോ എന്ന് നമ്മളെ തന്നെ അത് ശ്വാസം ചെയ്യാനിടയായിത്തീരും. അതുകൊണ്ട് ആ പാട്ടുകാരൻ പാടുന്നത് കാട്ടൊലിവായിരുന്ന നമ്മെ നാട്ടൊലിവോട് അവരൊട്ടിച്ചു. കാട്ടൊലിവായിരുന്ന നമ്മെ നാട്ടൊലിവോട് അവനൊട്ടിച്ചു. സൽഫലം കാൽ ചുലഞ്ഞിടട്ടെ, വല്ലഭൻ ഉല്ലാസമാകട്ടെ. പ്രിയമുള്ളവരെ, ഈ വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴോ ഈ അടുക്കള ജോലി ചെയ്യുമ്പോഴോ ഒക്കെ ഇങ്ങനെയുള്ള മെഡിറ്റേഷണൽ സോങ്സ് പാടാൻ നമുക്ക് കഴിഞ്ഞാൽ രാഗലയ താളമൊന്നും പ്രശ്നമല്ലതുകൊണ്ട് അതൊക്കെ വീട് നമുക്ക് അങ്ങനെ ഒരു കൃപ ലഭിച്ചാലുണ്ടല്ലോ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ തന്നെ ഒരു നവ ചൈതന്യം ഉണ്ടാകും. ദൈവമക്കളത് അത് അനുഭവിച്ചറിയണ ഈ ദിവസങ്ങൾ. ഭക്ത ശിരോമണികൾ അവരുടെ ആത്മാവിന്റെ ആഴത്തിൽ നിന്ന് എഴുതിയ പാടിയ ഇങ്ങനെയുള്ള പാട്ടൊക്കെ നമ്മള് നാല് പ്രാവശ്യം ആവർത്തിച്ചൊക്കെ പാടാമെങ്കിൽ ആകാത്ത ഫലമൊന്നും പിന്നെ നമ്മളെ ശേഷിക്കത്തില്ല. വല്ലഭന ഉല്ലാസമാകുന്ന സൽഫലം കായി ചുലയുവാൻ നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കും. എനിക്ക് തോന്നുന്നു നമ്മുടെ നാടൻ കോണ്ടെക്സ്റ്റില് ഈ ഭക്തനൊക്കെ പറമ്പിലൂടെ നടക്കുമ്പോൾ വൃക്ഷങ്ങളിലൊക്കെ അല്ലെങ്കിൽ വൃക്ഷ കൊമ്പുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഫലം മന്ദം മാരുതലിൽ ആടി ഉലയുന്നതൊക്കെ കണ്ടപ്പോ ആത്മാവിന്റെ ആഴത്തിൽ അങ്ങോട്ട് കത്തലുണ്ടായിട്ട് ഭക്തൻ പാടിയ പാട്ടെന്ന എന്റെ വിശ്വാസം. ഓ കാട്ടൊലിവായിരുന്ന എന്നെ അവൻ നാട്ടൊലിവോടൊട്ടിച്ചെങ്കിൽ അവന്റെ ആഗ്രഹം എന്ന് പറയുന്നത് സൽഫലം കായിച്ച് വല്ലവൻ ഉല്ലാസമായിട്ട് ആ വൃക്ഷക്കൊമ്പിനെ പോലെ ഈ ഉലകത്തിൽ ഞാൻ ഉലയണമെന്നാണെന്ന് ഭയങ്കര ആത്മീയ അനുഭവമാണ് അതിലെ ദൈവമക്കളെ. ഈ പട്ടണത്തിൽ ദൈവം നമ്മെ ആക്കി വെച്ച സ്ഥാനങ്ങളിൽ വല്ലവൻ ഉല്ലാസ സന്തോഷമുളവാക്കുന്നവരോ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മാത്രം സന്തോഷമുളവാക്കുന്നവരോ ആകാതെ നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഫലം നിമിത്തം വല്ല ഫലുല്ലാസമാകുക. ഫലപ്രദമായ വേരിന്റെ പങ്കാളിത്തം നമുക്കുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് അതനുസരിച്ചുള്ള ഫലം പുറപ്പെട്ടു വരും. നമ്മുടെ കഥാപാത്രത്തിന്റെ ഗിരിപ്രഭാഷണം അതേ ഭാഗം തന്നെ ഒന്നുകൂടെ ഗിരിപ്രഭാഷണത്തിൽ ഏഴാം അധ്യായത്തിൽ മത്തായി 7 അതിന്റെ 16 മുതലുള്ള ചില വാക്യങ്ങൾ. That's also a little different context, but applicable to our subject. പ്രധാനമായും അത് പ്രവാചകന്മാരെ കുറിച്ചാണ് സംസാരിച്ചു വരുന്നത്. അത് പ്രവാചകന്മാർക്ക് മാത്രം ബാധകമല്ല, കഥാവിനെ സംസാരിക്കുന്നത് ഇറ്റ്സ് ആപ്ലിക്കബിൾ ടു ഓൾ ദി ബിലീവേഴ്സ്. എന്നിട്ട് ദൈവം കഥ പറയുകയാണ്, അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഒന്നുകൂടെ പറയട്ടെ, പ്രവാചകനെ തിരിച്ചറിയേണ്ടത് വരങ്ങളാലല്ല. ഒരു ശുശ്രൂഷകൻ എന്തൊക്കെ വരമുണ്ടെന്നുള്ളതാണ് നമ്മുടെ അന്വേഷണം.
അതാണല്ലോ അവിടെ ചോദിക്കുന്നത്. ആരെയും കുറിച്ച് അറിഞ്ഞാൽ ശുശ്രൂഷയുണ്ടോ എന്നൊരു ചോദ്യം. അപ്പൊ നമ്മൾ എന്തുവാ അർത്ഥമാക്കുന്നത്? എന്തൊക്കെ വരമുണ്ടെന്നുള്ളതാണ്. നല്ല കാര്യം, വരങ്ങളൊക്കെ വളരെ നല്ലത്. എന്നാൽ ആരെയും അറിയുന്നത് വരത്തിന്റെ വെളിച്ചത്തിൽ. കർത്താവ് പറയുകയാണ്, അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം എന്നൊരു കർത്താവ് ഒരു ചോദ്യം ചോദിക്കുകയാണ്. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? പറിക്കാറുണ്ടോ? ഇല്ല. നമ്മൾ നമ്മുടെ അനുഭവമൊക്കെ ഇങ്ങനെ മൊത്തത്തിലൊന്ന് അവലോകനം ചെയ്താൽ വേണേ വല്ലപ്പോഴും പറിക്കാവുന്നുള്ള വരുവത്തില്ല അല്ലേ? അത്യാവശ്യം വേണമെങ്കിൽ ഒരെണ്ണമൊക്കെ പറിച്ചെടുക്കാം. ചില ദേഷ്യം ഒന്ന് വരണമെന്നുള്ളതേ ഉള്ളൂ. അത്യാവശ്യമൊക്കെ പറിക്കാവുന്നു. എന്നാൽ അടുത്ത വാക്യം, നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു. ആകാത്ത വൃക്ഷമോ? ആകാത്ത ഫലം കായ്ക്കുന്നു. അടുത്തത്, നല്ല വൃക്ഷത്തിനാകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് കഴിയുകയില്ല. അടുത്തത്, ശ്രദ്ധിക്കണം ദൈവമക്കളെ, ഇത് രണ്ടുമുണ്ട്. നല്ല വൃക്ഷം, നല്ല നല്ല വൃക്ഷത്തിനാകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്ക്കുവാൻ കഴിയുകയില്ല. ആകാത്ത ഫലം ആരിൽ നിന്നെങ്കിലും പുറപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആകാത്ത വൃക്ഷമാണത് എന്നുള്ളതാണ്. നല്ല ഫലം ഒരാളിൽ നിന്ന് പുറപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് നല്ല വൃക്ഷമാണ്. രാത്രി ദൈവമക്കളെ, ദൈവം നമ്മെ കാണുന്നു. മനുഷ്യരെ വിധിക്കൊന്നുമല്ല, ദൈവം നമ്മളെ കാണുന്നു. നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കുന്ന അനുഭവമെന്ന് നമ്മെ കുറിച്ച് പറയാൻ നമ്മൾ ഈ ദിവസങ്ങളിൽ ഒരുക്കപ്പെട്ടു. യിരമ്യാ പ്രവചനത്തിൽ നമുക്കറിയാവുന്ന ഒരു ചോദ്യം ദൈവം ചോദിക്കുന്നു. അത് ഞാൻ ഇതിനോട് ചേർത്ത് അങ്ങ് കൊണ്ടുവരിക. യിരമ്യാ പ്രവചനം 13-ാം അധ്യായം 23-ാമത്തെ വാക്യം, യിരമ്യാ ചാപ്റ്റർ 13:23 ഒന്ന് വായിച്ച് ആ വാക്യം. ഒരു ചോദ്യമാണ്, ാലും പഴയതിലേക്ക് തിരിച്ചു വരും അറിയാമല്ലോ. കുഷിന് തന്റെ തൊക്ക്, പുളിപ്പുലിക്ക് തന്റെ പുള്ളി, ഇത് മാറ്റാൻ പറ്റത്തില്ല. പല പ്രയോഗങ്ങൾ ട്രാൻസ്ലേഷനിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഈ പ്രയോഗത്തിൽ ഈ ട്രാൻസ്ലേഷനിൽ നിന്ന് അറിയാം. എന്നാല് കഥ പറയുന്നത് അറിയാം, എന്നാൽ ദോഷം ചെയ്യുവാൻ ശീലിച്ചിരിക്കുന്ന നിങ്ങൾക്ക്, നമ്മുടെ കോണ്ടെക്സ്റ്റുമായിട്ട് എടുക്കും, ആകാത്ത ഫലം കായ്ച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫലം കായ്ക്കാം. കൂശ്യന് തന്റെ തൊക്ക് മാറ്റാൻ പറ്റത്തില്ല, പുള്ളിപ്പുലിക്ക് പുള്ളി മാറ്റാൻ പറ്റത്തില്ല, പക്ഷെ നിങ്ങൾക്ക് പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. അല്ല, പറ്റണമെന്നാ പറയും. ഇന്ന് രാത്രി ദൈവമക്കളെ, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാറുണ്ടായിരിക്കും, പക്ഷേ നമുക്ക് പറ്റിയ തീരു എന്നുള്ള കാര്യമാണ് ദൈവത്തിന് വേണ്ടി നല്ല ഫലം കായ്ക്കുന്ന അനുഭവം. എനിക്ക് എന്റെ നിറം മാറ്റാൻ പറ്റത്തില്ല,
എനിക്ക് എന്റെ രൂപം മാറ്റാൻ പറ്റത്തില്ല. എനിക്ക് എന്നിൽ തന്നെ മാറ്റം വരുത്തുവാൻ കഴിയാത്ത ഒത്തിരി മണ്ഡലങ്ങളുണ്ട്. എന്നാൽ എനിക്ക് മാറ്റം വരുത്തുവാൻ കഴിയുന്ന കഴിയേണ്ട ഒരനുഭവം എന്ന് പറയുന്നത് ഫലം പുറപ്പെടുവിക്കുന്ന മണ്ഡലത്തിലാണ്. ദൈവമക്കളെ, ആകാര ഭംഗിയും രൂപഭംഗിയും ഒക്കെ മാറ്റം വരുത്താൻ ഒത്തിരി കഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. കാശു അതിന് കുറേ കളയുന്ന സഹോദരിമാരുണ്ട്, അല്ല സഹോദരന്മാരുമുണ്ട്. പക്ഷെ പലപ്പോഴും കാശ് കളഞ്ഞത് മാത്രം വെച്ച് ഗുണമൊന്നും നമുക്കുണ്ടായിട്ടില്ല. നമുക്ക് പലതിന്റെയും രൂപം ഭാവം ഒക്കെ മാറിയാൽ കൊള്ളാവുന്നുണ്ട്, പക്ഷെ എന്തോ മാറ്റം വരുന്നില്ല. പോട്ടെ, എക്സ്റ്റേണൽ മാനെ അങ്ങനെ വിട്. കാരണം വചനം പറയുന്നു ഇതൊക്കെ തമ്പുരാൻ പ്രിന്റ് ചെയ്തതാ, മാറ്റിയെടുക്കാനൊക്കെ വലിയ പാടാ. പക്ഷേ ദൈവം പറയുകയാണ്, ദോഷം ചെയ്യുവാൻ ശീലിച്ചിരിക്കുന്ന, ദോഷം ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസിങ് ബാഡ് ഫ്രൂട്ട്സ്, ദോഷം ചെയ്യാൻ ശീലിച്ചിരിക്കുന്ന നിങ്ങൾക്ക് നന്മ ചെയ്യാൻ കഴിയും. നമുക്ക് ചില ശീലങ്ങളുണ്ടല്ലോ, നമുക്കൊക്കെ ശീലങ്ങളുണ്ടല്ലേ. ശീലം എല്ലാരും നിങ്ങൾക്ക് മനസ്സിലായ ശീലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാബിറ്റ്സ്. നമ്മുടെ ശീലങ്ങളെയൊക്കെ ഒരു വശത്ത് നിർത്തിയിട്ട് ആ ശീലത്തിന് ഇടതുവശത്ത് ഒന്നുകിൽ നമുക്ക് ദു എന്ന ശബ്ദം ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് സു എന്നുള്ള ശബ്ദം ചേർക്കാം, രണ്ടിലൊന്ന് ചേർക്കാം. നമ്മുടെ ആ ശീലങ്ങളെയൊക്കെ ഒന്ന് എഴുതി വെച്ചേച്ച് നമ്മൾ ചേർത്താൽ ഏത് വാക്കാ നമുക്ക് ചേർക്കാനുള്ളേ? സുശീല എന്നും സുശീലൻ എന്നും എന്നുള്ള പേരുള്ള ആരും ഇന്ന് രാത്രി ഇവിടെ ഇല്ല. പേരങ്ങനല്ലെങ്കിലും സ്വഭാവം അങ്ങനെയുള്ളതാകാൻ ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഭാഗത്ത് ഞാൻ പറയട്ടെ, ഫലത്തോടുള്ള ബന്ധത്തിൽ തന്നെ മാറ്റേണ്ട ഏതെങ്കിലും ശീലങ്ങളുണ്ടെങ്കിൽ, പ്രവാചകൻ ഇതേ ആളുകളോട് ആത്മാവിൽ പറയുന്ന രണ്ട് വാക്യം ഒന്ന് നിങ്ങൾ സത്യം കൊണ്ടുവരാം. ചേർത്ത ചിന്തയാണ്, എനിക്കറിയാം ഉണ്ടായിരുന്നു ഒരല്പം മാറുന്നു, പക്ഷെ എന്നോട് നിങ്ങളോട് ദൈവാത്മാവിൽ പറയാനുള്ള ദൂതാണ്. യിരമ്യാ പ്രവചനം 13:23 എന്ന് വായിച്ച്, സോറി 7:3, 13:23 ഇപ്പൊ നമ്മൾ വായിച്ചു, 7:3 എന്ന് വായിച്ച് 7:3 നിങ്ങളുടെ നടപ്പും നിങ്ങളുടെ പ്രവൃത്തികളും നന്നാക്കുകയും. ദൈവം പറയുകയാണ് നിങ്ങൾ എന്നാ ചെയ്യണം? യാഗം കഴിക്കാനോ ദശാംശം കൊണ്ടുവരാനോ ഇതൊന്നും അല്ല ദൈവം ജനത്തോട് പറയുന്നത്. അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അതൊന്നും അല്ല വിഷയം. പക്ഷെ ദൈവം അവരോട് പറയുകയാണ്, നിങ്ങളുടെ നടപ്പ്, നിങ്ങളുടെ പ്രവൃത്തികൾ അതിനെ നിങ്ങൾ നന്നാക്കണം. That is a fruit producing area of our life. പ്രയോഗം സത്യം. Amend your ways and your doings. See, amendment എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, what is amendment? എന്തോ മേക്കിംഗ് ചേഞ്ചസ് അല്ലേ? കമ്മിറ്റിയുടെ മിനിറ്റ്സ് ആയാലും വാർഷിക റിപ്പോർട്ട് ആയാലും whatever may be, അതിനകത്ത് ഒരു ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിൽ, ഒരു വാക്ക് അധികമുള്ളത് നീക്കണമെങ്കിൽ, അല്ല ഒരു വാക്ക് കൂട്ടിച്ചേർക്കണമെങ്കിൽ ഒക്കെ നമ്മൾ പറയുന്ന പ്രയോഗമാണ് അമെൻമെന്റ്.
It seems to be right. It seems to be good. It seems to be okay. ഇതിനകത്ത് ദൈവമക്കളെ നമ്മുടെ ജീവിതത്തിന്റെ പല വഴികളും പല ശീലങ്ങളും കണ്ടാൽ കുഴപ്പമില്ല. ഒറ്റ നോട്ടത്തിൽ അംഗീകരിച്ചു പാസ്സാക്കി വിടാൻ പറ്റും. പക്ഷേ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത് an amendment is necessary for our ways as well as for our doings. Dear brother, dear sister, a minute amendment for your ways, a minute amendment for your doings, is it what the Spirit of the Lord speaks to us this night? Amen. Hallelujah. In the Ratri, Nisaram and the Karadi, Neum Yanam Avaganichirikina, but Cheria Maitatina, the Ratri at Mahaviliki Prayan or other. വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തുവാൻ കഴിയും. ഇന്ന് രാത്രി ദൈവാത്മാവിൽ ചിലരോട് വിളിച്ചു പറയുക, നിന്റെ ജീവിതത്തിൽ നീ വരുത്തുന്ന ചെറിയ ചില മാറ്റങ്ങൾ, നിലനിൽക്കുന്ന ചില വലിയ മാറ്റങ്ങൾ നിന്നിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ എന്റെ ദൈവം വരുത്താൻ പര്യാപ്തമാണ്. Are you ready to amend? This is the question. എനിക്കറിയാം ഇന്ന് രാത്രി മുഴുവൻ ചില ഹൃദയങ്ങളിൽ എക്കോ ചെയ്യുന്ന ചോദ്യമാണിത്. Are you ready to amend your ways and your doings? Not to give it up. ഒരിക്കലും അത് വലിച്ചെറിയാനല്ല പറയുന്നത്, എന്നേക്കുമായി നീ ചെയ്യുന്നത് നിർത്താനല്ല പറയുന്നത്. അയ്യോ പറയുന്നുണ്ടോ, നിങ്ങൾ നന്നാക്കിയാൽ ആ ഭാഗത്ത് നിൽക്കാൻ സമയം ഞാൻ ഉള്ളത്, നിങ്ങൾ നന്നാക്കിയാൽ അയ്യോ പറയാം, എന്നാൽ ഞാൻ നിങ്ങളെ ഈ സ്ഥലത്ത് പ്രവാചകനെ വിട്ട് പറയിക്കുന്നതെന്ന് അറിയാമോ, ഇവിടെ നിന്ന് നിന്നെ പ്രവാസത്തിൽ കൊണ്ടുപോകാം. ദൈവത്തിന്റെ ദൂത് എന്ന് പറയുന്ന അവരെ അവിടെ നിന്ന് പഠിച്ചെറിയാൻ പോവാ. ദേശം വിട്ട്, ആലയം വിട്ട്, ആരാധന വിട്ട്, നന്മ വിട്ട്, സ്വാതന്ത്ര്യം വിട്ട്, അസ്വാതന്ത്ര്യത്തിലേക്ക്, അടിമത്വത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ആളുകളോട് പറയുകയാണ്, നിങ്ങൾ നന്നാക്കാമെങ്കിൽ. If you amend your ways and doings, ദൈവം പറയുക, ഈ സ്ഥലത്ത്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളെ പറിച്ചു കളയുമെന്ന് ഞാൻ പറഞ്ഞ സ്ഥാനത്ത് നിങ്ങളെ ഞാൻ വസിക്കുമാറാക്കും. I will cause you to dwell in this place that is shall establish you. സ്ഥാനത്താണ് നീ ആയിരിക്കുന്നതെങ്കിലും ഇന്ന് രാത്രി ആത്മാവ് ചിലരോട് പറയുന്നു, നിന്നെ തമ്പുരാൻ ഉറപ്പിക്കാൻ കഴിയും. സ്വത്രം പറഞ്ഞു പോകുമെന്ന്, പറിച്ചറിയുമെന്ന്, നിലനിൽപ്പില്ലെന്ന് പറയുന്ന ചില സ്ഥാനത്ത് പോലും ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവിൽ ചിലരോട് ഞാൻ പറയുകയാണ്, if you are ready to amend your ways and your doings, God is going to establish you. God is going to establish you. ഈ രാത്രിയെ പിടിച്ചെടുക്കുവാൻ ഒരു നിമിഷം തലകൾ ദൈവസന്നിധിയിൽ ഉണങ്ങപ്പെടട്ടെ.